hello everyone. Once again, welcome back to my Chilli channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി KFC ചിക്കൻ ആണ്. നമുക്ക് പുറത്തൊക്കെ പോയി ഈ സമയത്ത് വാങ്ങി കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക് ആണ്. അപ്പോൾ ഇത് നമുക്ക് വളരെ പെട്ടെന്ന് വീട്ടിൽ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനായി നമുക്ക് ആദ്യം ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. ഇതുപോലെ വലിയ പീസസ് ആയിട്ടാണ് ഞാൻ ചിക്കൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ 1.5 ടീസ്പൂണിൻ്റെ അടുത്ത് പെപ്പർ പൗഡറാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി 1/2 ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഹാഫ് ലെമണിൻ്റെ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. വിനാഗിരി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താലും മതിയാവും. 2 ടീസ്പൂൺ തൈര് കൂടി ചേർക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് പിടിപ്പിക്കാം. മസാലയൊക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു 1 hour റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് ഞാനൊരു 1 കപ്പിനടുത്ത് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് കോൺഫ്ലോർ ആഡ് ചെയ്യാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നമുക്ക് എരിവിനനുസരിച്ച് കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി വേറൊരു ബൗളിലേക്ക് നമുക്ക് കുറച്ച് പാലൊഴിക്കാം. ഞാനിവിടെ 1 ഗ്ലാസ്സിനടുത്ത് പാലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ 1 മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ടേൻ്റെ ഉണ്ണി ഇതേ ചാടി കളിക്കുകയാണ്. ഇതെന്താണ് പൊട്ടാത്തത്? അപ്പോൾ ഇത് ഞാൻ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് ഞാൻ ആവശ്യത്തിന് ഓട്സ് എടുത്തിട്ടുണ്ട്. ഓട്സ് ഇല്ലെങ്കിൽ കോൺഫ്ലെക്സ് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ 1 മണിക്കൂറായി മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്ന നമ്മുടെ ചിക്കനൊക്കെ നന്നായി മസാല പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കൻ പീസസ് ഓരോന്നായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മാവിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഞാൻ എല്ലാം ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ ചിക്കൻ പീസസ് ഈ ലിക്വിഡിലേക്കൊന്ന് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഓട്സിലൊന്ന് പുരട്ടിയെടുക്കാം. അടുത്ത ചിക്കൻ പീസ് ഞാൻ ഇതുപോലെ തന്നെ ലിക്വിഡിൽ മുക്കിയിട്ടുണ്ട്. അതുപോലെ ഓട്സിലൊന്ന് പുരട്ടിയിട്ട് ഞാൻ മാറ്റി വെക്കാണ്. ഇതുപോലെ ബാക്കിയുള്ള എല്ലാ പീസസും നമുക്ക് ചെയ്തെടുക്കാം. പീസസ് ഞാൻ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഈ പീസസ് അതിനകത്ത് മുങ്ങിക്കിടക്കുന്നത് പോലെ അതിനനുസരിച്ച് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായി ചിക്കൻ വേവിച്ചെടുക്കണം. അപ്പോൾ ചിക്കൻ്റെ ഒരു സൈഡ് അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ക്രിസ്പി ആയി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ടിട്ട് അടുത്ത സൈഡും വേവിച്ചെടുക്കാം. ചിക്കൻ്റെ 2 ഭാഗവും നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റാം. ചിക്കനൊക്കെ
നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ചിക്കനെ പോലെ തന്നെ അത്രയ്ക്ക് ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ബാക്കിയുള്ള ചിക്കൻ പീസസ് കൂടി നമുക്ക് ഇതിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. KFC ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ കൂടെ ഇരിക്കുന്ന മയണൈസ് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുട്ടി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത ഒരു ടേസ്റ്റി റെസിപ്പിയുമായി കാണുന്നവരേക്കും ബൈ.